أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ എന്തിനെക്കുറിച്ചാണവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ ഭിന്നാഭിപ്രായക്കാരായിരിക്കുന്ന ആ ഗുരുതരമായ സംഭവത്തെപ്പറ്റിയുള്ള വാർത്തയെക്കുറിച്ചാണത്. ഓർമ്മിക്കുക, അവരുടെ ധാരണ ശരിയല്ല. താമസിയാതെ അവർ യാഥാർത്ഥ്യം അറിയുന്നതാണ്. അതെ, വീണ്ടും നാം പറയുന്നു, അവരുടെ ധാരണ ശരിയല്ല. അടുത്തു തന്നെ അവർ യാഥാർത്ഥ്യം അറിയുന്നതാണ്. ചിന്തിക്കുക, നാം ഭൂമിയെ ഒരു വിരിപ്പും മലകളെ കീലകങ്ങളുമാക്കിയിട്ടില്ലയോ? وَخَلَقْنَاكُمْ أَزْوَاجًا നാം നിങ്ങളെ ഇണകളായി സൃഷ്ടിക്കുകയും ചെയ്തുവല്ലോ. وَجَعَلْنَا نَوْمَكُمْ سُبَاتًا നാം നിങ്ങളുടെ നിദ്രയെ ഒരു വിശ്രമ മാർഗമാക്കുകയും وَجَعَلْنَا اللَّيْلَ لِبَاسًا രാവിനെ നഗ്നത മറയ്ക്കുന്ന ഒരു വസ്ത്രമാക്കുകയും പകലിനെ ഉപജീവ്യ സമ്പാദനത്തിനുള്ള അവസരമാക്കുകയും ചെയ്തു. നിങ്ങളുടെ മുകളിൽ നാം സുഭദ്ര സപ്തകം നിർമ്മിക്കുകയും കത്തിത്തിളങ്ങുന്ന ഒരു ദീപം, അതായത് സൂര്യൻ, നാം സ്ഥാപിക്കുകയും ചെയ്തു. നാം ഇടതിങ്ങിയ മേഘങ്ങളിൽ നിന്ന് കുത്തിയൊലിക്കുന്ന ജലം ഇറക്കുകയും ചെയ്തു. لِنُخْرِجَ بِهِ حَبًّا وَنَبَاتًا وَجَنَّاتٍ أَلْفَافًا അതുമൂലം ധാന്യങ്ങളും സസ്യങ്ങളും ഇടതൂർന്ന് സമൃദ്ധങ്ങളായ തോട്ടങ്ങളും നാം ഉൽപ്പാദിപ്പിക്കുന്നതിനു വേണ്ടി. إِنَّ يَوْمَ الْفَصْلِ كَانَ مِيقَاتًا തീർച്ചയായും വിധി തീർപ്പിന്റെ നാൾ സുനിശ്ചിതമാകുന്നു. കാഹളത്തിൽ ഊതപ്പെടുന്ന നാൾ, അപ്പോൾ കൂട്ടം കൂട്ടമായി നിങ്ങൾ നമ്മുടെ സന്നിധിയിൽ വരുന്നതാണ്. ആകാശം തുറക്കപ്പെടുകയും അപ്പോൾ അത് പല കവാടങ്ങളായി തീരുകയും ചെയ്യും. പർവ്വതങ്ങൾ അവയുടെ സ്ഥാനങ്ങളിൽ നിന്ന് ചലിപ്പിക്കപ്പെടുകയും അത് മരീചിക പോലെ ആയിത്തീരുകയും ചെയ്യും. നിശ്ചയമായും നരകം പാപികളെ കാത്ത് പതിയിരിക്കുകയാണ്.
അതിക്രമകാരികൾക്കുള്ള സങ്കേതം. ലാബിസീന ഫീഹ അഹഖബ, അവരതിൽ വർഷങ്ങളോളം വസിക്കുന്നവരാണ്. ലാ യദുഖൂന ഫീഹ ബർദൻ വലാ ശരാബ, അവർ അവിടെ വെച്ച് തണുപ്പോ പാനീയമോ ആസ്വദിക്കുകയില്ല. ചുട്ടു തിളച്ച വെള്ളവും മുറിവുകളുടെ ദുർഗന്ധവുമുള്ള നീരുമല്ലാതെ. അനുയോജ്യമായൊരു പ്രതിഫലം. ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബ, അവർ ഒരു വിചാരണയെയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തികച്ചും നിഷേധിക്കുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും നാം എഴുതി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അവരോട് പറയപ്പെടും, അതിനാൽ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ശിക്ഷയല്ലാതെ നാം വർദ്ധിപ്പിക്കുകയില്ല തന്നെ. സത്യമായും ദോഷബാധയെ സൂക്ഷിക്കുന്നവർക്ക് ഒരു വിജയ സാഫല്യമുണ്ട്. ഉദ്യാനങ്ങളും മുന്തിരികളും. സമവയസ്കകളായ തരുണീമണികളും. നിറഞ്ഞ ചഷകങ്ങളും. അവരവിടെ വ്യർത്ഥമോ വ്യാജമോ കേൾക്കുകയില്ല. നിന്റെ നാഥനിൽ നിന്നുള്ള പ്രതിഫലവും ഉചിതമായ സമ്മാനവും എന്ന നിലയിലാണത്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയ്ക്കിടയിലുള്ള വസ്തുക്കളുടെയും നാഥൻ പരമകാരുണികൻ, അവന്റെ അനുമതി കൂടാതെ അവനുമായി നേരിട്ട് സംസാരിക്കാൻ അവർക്ക് സാധ്യമാവുകയില്ല. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫ്ഫല്ല ലാ യതകല്ലമൂന ഇല്ല മൻ അദിന ലഹു റഹ്മാനു വഖാല സവാബ. ആ പരിപൂർണത പ്രാപിച്ച ആത്മാവും മലക്കുകളും അണിനിരന്നു നിൽക്കുന്ന നാളിൽ പരമകാരുണികനായ അള്ളാഹു അനുമതി നൽകുകയും ശരിയായത് പറയുകയും ചെയ്യുന്നവനല്ലാതെ അന്ന് അവരിൽ ആരും സംസാരിക്കുകയില്ല. ആ നാൾ സത്യമായും വരാനുള്ളത് തന്നെയാണ്. അതിനാൽ വല്ലവനും ഉദ്ദേശിക്കുന്നെങ്കിൽ തന്റെ നാഥനിലേക്ക് ഒരു മാർഗം സ്വീകരിച്ചു കൊള്ളട്ടെ. യൗമ യൻദുറുൽ മർഉ മാ
قدمت يداه ويقول الكافر يا ليتني كنت ترابا. ആസന്നമായ ഒരു ശിക്ഷയെക്കുറിച്ച് നാം നിങ്ങൾക്ക് നല്ലവണ്ണം മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൻ്റെ കരങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ചത് മനുഷ്യൻ നോക്കിക്കാണുകയും അവിശ്വാസി താൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് വിലപിക്കുകയും ചെയ്യുന്ന നാളിൽ. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിൻ്റെ നാമത്തിൽ. സത്യവിശ്വാസത്തിലേക്ക് ശക്തമായി പിടിച്ചു വലിക്കുന്നവയെ, അതായത് സംഘങ്ങളെ കൊണ്ടു സത്യം ഞാൻ അവയെ സാക്ഷ്യമായി അവതരിപ്പിക്കുന്നു. തങ്ങളുടെ കെട്ടുകളെ ഭദ്രമായി കെട്ടുന്നവരെ കൊണ്ടും, ത്വരിതമായി തെന്നി നീങ്ങുന്നവരെ കൊണ്ടും, മുന്നേറി മറ്റുള്ളവരെ മറികടക്കുന്നവരെ കൊണ്ടും, എന്നിട്ട് നല്ലവണ്ണം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ടും സത്യം. ഭൂമി അന്നാളിൽ ശക്തമായി പ്രകമ്പനം കൊള്ളുമ്പോൾ പിന്തുടരുന്നത് രണ്ടാമതൊരു പ്രകമ്പനം അതിനെ പിന്തുടരുന്നതാണ്. അന്ന് പല ഹൃദയങ്ങളും ഭയന്ന് വിറക്കുന്നുണ്ടാകും. അവയുടെ കണ്ണുകൾ ഭയനമ്രങ്ങളായിരിക്കും. ഞങ്ങൾ പൂർവസ്ഥിതിയിൽ മടക്കപ്പെടുന്നവരാണോ എന്ന് അവർ, അതായത് നിഷേധികൾ, ചോദിക്കുന്നു. ഞങ്ങൾ ദ്രവിച്ച അസ്ഥികളായി തീർന്നാലും ഞങ്ങളെ മുൻസ്ഥിതിയിൽ മടക്കിക്കൊണ്ടുവരുമോ? അവർ പറയുന്നു, അങ്ങനെയാണെങ്കിൽ അപ്പോൾ അതൊരു നഷ്ടകരമായ മടക്കം തന്നെയാണ്. എന്നാൽ കരുതിയിരിക്കുക, അതൊരു ഘോര ശബ്ദം മാത്രമായിരിക്കും. അപ്പോൾ പെട്ടെന്നതാ അവർ ഒരു തുറന്ന വിജന സ്ഥലത്തെത്തുന്നു. നിനക്ക് മൂസായുടെ വൃത്താന്തം വന്നു കിട്ടിയോ? ഇത് തൻ്റെ നാഥൻ ആ പരിശുദ്ധമായ തുവാ താഴ്വരയിൽ വെച്ച് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ സന്ദർഭം, നീ ഫിർഔന്റെ അടുക്കലേക്ക് പോകുക, കാരണം അവൻ ധിക്കാരിയായിരിക്കുകയാണ്. അവനോട് പറയുക, വിശുദ്ധിയാർജിക്കാനും നിന്റെ നാദങ്കലേക്ക് നിനക്ക് ഞാൻ നേർമാർഗം കാണിച്ചു തരാനും, തൽഫലമായി അവന് നീ ഭയപ്പെടാനും നിനക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെ അദ്ദേഹം ചെന്ന് അവന് അതിമഹത്തായ ആ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൻ നിരാകരിക്കുകയും ധിക്കരിക്കുകയും ചെയ്തു. എന്നിട്ടവൻ കുഴപ്പമുണ്ടാക്കാൻ പരിശ്രമിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു പോയി. അങ്ങനെ അവൻ ജനങ്ങളെ സംഘടിപ്പിച്ചു വിളിച്ചുകൂട്ടി ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു. അവൻ പറഞ്ഞു,
നിങ്ങളുടെ പരമോന്നതനായ നാഥനാണ് ഞാൻ. അതിനാൽ അല്ലാഹു അവനെ പിടിച്ച് പരലോകത്തെയും ഇഹലോകത്തെയും ശിക്ഷ കൊണ്ട് ശിക്ഷിച്ചു. തീർച്ചയായും ഭയപ്പെടുന്നവർക്ക് ഇതിൽ ഒരു വലിയ ഗുണപാഠമുണ്ട്. നിങ്ങളെ സൃഷ്ടിക്കുന്നതാണോ ഏറെ ദുഷ്കരം? അതല്ല ആകാശത്തെ സൃഷ്ടിക്കുന്നതോ? അതിനെ അവൻ ഉണ്ടാക്കിയിരിക്കുന്നു. അവൻ അതിൻ്റെ മേൽഭാഗത്തെ ഉയർത്തി അതിനെ അന്യൂനമാക്കുകയും ചെയ്തു. അതിൻ്റെ രാവിനെ അവൻ ഇരുട്ടാക്കുകയും അതിൻ്റെ പൂർവാഹനത്തെ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അതോടൊപ്പം ഭൂമിയെ അവൻ പരത്തി. അതിൽ നിന്ന് അതിലെ വെള്ളത്തെയും അതിലെ മേച്ചിൽ സ്ഥലങ്ങളെയും അവൻ ഉൽപ്പാദിപ്പിച്ചു. പർവ്വതങ്ങളെ അവൻ ഉറപ്പിക്കുകയും ചെയ്തു. നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ജീവിത വിഭവമായിട്ടാണ് ഇതെല്ലാം ചെയ്തു വച്ചിട്ടുള്ളത്. എന്നാൽ ആ ഏറ്റവും വലിയ വിപത്ത് വന്നെത്തിയാൽ, താൻ പ്രയത്നം ചെയ്ത് അധ്വാനിച്ചതെല്ലാം മനുഷ്യനോർക്കുകയും നോക്കിക്കാണുന്നവർക്ക് നരകം വെളിപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന നാളിൽ, അപ്പോൾ ഏതൊരുത്തൻ അതിക്രമം പ്രവർത്തിക്കുകയും ഐഹിക ജീവിതത്തിന് പാരത്രിക ജീവിതത്തെക്കാൾ മുൻഗണന നൽകുകയും ചെയ്തുവോ, തീർച്ചയായും നരകം അവന്റെ സങ്കേതമായിരിക്കും. പ്രത്യുത തന്റെ നാഥന്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും തന്റെ ആത്മാവിനെ സ്വേച്ഛകളിൽ നിന്ന് തടഞ്ഞു രക്ഷിക്കുകയും ചെയ്തവനാകട്ടെ, സ്വർഗം തന്നെയാണ് അവന്റെ സങ്കേതം. ആ നിശ്ചിത സമയത്തെപ്പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു, അതെപ്പോഴാണ് സംഭവിക്കുകയെന്ന്. അതിനെക്കുറിച്ച് പറയാൻ നീ എന്തൊരു അവസ്ഥയിലാണുള്ളത്? അത് സംബന്ധിച്ചുള്ള ആത്യന്തികമായ അറിവ് നിന്റെ നാദങ്കലാണ് ചെന്നെത്തുന്നത്. അതിനെ ഭയപ്പെടുന്നവന് മുന്നറിയിപ്പ് നൽകുന്നവൻ മാത്രമാണ് നീ. كأنهم يوم يرونها لم يلبثوا إلا عشية أو ضحاها. അവർ അത് കാണുന്ന നാളിൽ
ഈ ലോകത്ത് ഒരു സായാഹ്നമോ അതിൻ്റെ പൂർവാഹ്നമോ അല്ലാതെ അവർ താമസിച്ചിട്ടില്ലെന്ന് അവർക്ക് തോന്നും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അബസ വതവല്ല ആ അന്ധൻ തന്റെ അടുക്കൽ ചെന്ന കാരണത്താൽ അദ്ദേഹം നെറ്റിചുളിച്ചു, മുഖം തിരിച്ചു കളഞ്ഞു. നിനക്കെന്തറിയാം, അയാൾ ഒരു വേള പരിശുദ്ധിയാർജിച്ചേക്കാം. അല്ലെങ്കിൽ അയാൾ ഉപദേശം സ്വീകരിക്കുകയും ആ ഉപദേശം അയാൾക്ക് ഉപകരിക്കുകയും ചെയ്തേക്കാം. സ്വാശ്രയത്വം നടിച്ചവനാകട്ടെ, അവന്റെ നേരെ നീ ശ്രദ്ധ തിരിക്കുന്നു. അവൻ പരിശുദ്ധി കൈക്കൊള്ളാതിരിക്കുന്നതിൽ നിനക്കൊരു കുറ്റവുമില്ല. وهو يخشى فأنت عنه تلهى. എന്നാൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിന്റെ അടുക്കൽ ഓടി വരുന്നവനാകട്ടെ, അവനെ നീ അവഗണിക്കുന്നു. കല്ല ഇന്നഹ തദ്കിറ. അങ്ങനെയല്ല, ഇതൊരു അനുസ്മരണ സന്ദേശമാകുന്നു. അതിനാൽ ഇഷ്ടമുള്ളവൻ ഇത് സ്മരിച്ചു കൊള്ളട്ടെ. ആദരണീയവും സമുന്നതവും പരിശുദ്ധവുമായ ഏടുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതാണിത്. ബഹുമാനരും സുഹൃതരുമായ എഴുത്തുകാരുടെ കരങ്ങളിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. മനുഷ്യന് നാശം, അവൻ എന്തൊരു കൃതജ്ഞൻ. മിൻ അയ്യി ശൈഇൻ ഖലഖ. അവനെ ഏത് വസ്തുവിൽ നിന്നാണ് അവൻ, അതായത് അല്ലാഹു, സൃഷ്ടിച്ചത്? മിൻ നുത്ഫതിൻ ഖലഖഹു ഫഖദ്ദറ. ഒരു രേതസ്കണത്തിൽ നിന്നാണ് അവനെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നിട്ടവൻ, അതായത് അല്ലാഹു, അവന് അളവ് നിർണയിച്ചു. പിന്നെ അവന് മാർഗം സുഗമമാക്കി കൊടുത്തു. പിന്നീട് അവനെ മരിപ്പിക്കുന്നു. എന്നിട്ടവൻ അവനെ കബറടക്കുന്നു. പിന്നീട് അവൻ ഇച്ഛിക്കുമ്പോൾ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. അങ്ങനെയല്ല, നിങ്ങളുടെ ധാരണ ശരിയല്ല. അല്ലാഹു അവനോട് ആജ്ഞാപിച്ചത് അവൻ നിർവഹിച്ചിട്ടില്ല. ഇപ്പോൾ മനുഷ്യൻ തന്റെ ആഹാരത്തിലേക്കൊന്ന് നോക്കട്ടെ. നാം മേഘത്തിൽ നിന്ന് ധാരാളം വെള്ളം ചൊരിച്ചു.
പിന്നെ നാം ഭൂമിയെ നന്നായി പിളർന്നു. എന്നിട്ട് നാം അതിൽ ധാന്യം മുളപ്പിച്ചു. മുന്തിരിയും പച്ചിലച്ചെടികളും ഒലിവും ഈന്തപ്പനകളും ഇടതൂർന്ന് വളരുന്ന സമൃദ്ധമായ തോട്ടങ്ങളും പഴങ്ങളും പുല്ലുകളും മുളപ്പിച്ചു. നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ജീവിത വിഭവമായിക്കൊണ്ട്. എന്നാൽ ചെകിടടിച്ചു കളയുന്ന ആ ഘോര ശബ്ദം വന്നാൽ എന്തായിരിക്കും സ്ഥിതി? മനുഷ്യൻ തന്റെ സഹോദരനെയും സ്വമാതാവിനെയും സ്വപിതാവിനെയും തന്റെ സഹധർമ്മിണിയെയും സ്വസന്താനങ്ങളെയും വിട്ട് അവരിൽ നിന്ന് ഓടിപ്പോകുന്ന നാൾ. അന്നാളിൽ അവരിൽ നിന്നുള്ള ഓരോ വ്യക്തിക്കും സ്വന്തം കാര്യം തന്നെ മതിയായത്ര ശ്രദ്ധിക്കാനുണ്ടാകും. അന്ന് ചില മുഖങ്ങൾ പ്രസന്നങ്ങളായിരിക്കും. ചിരിക്കുന്നതും ആഹ്ലാദിക്കുന്നതുമായിരിക്കും. മറ്റു ചില മുഖങ്ങൾ അന്ന് പൊടിപുരണ്ടതുമായിരിക്കും. ഇരുട്ട് അവയെ പൊതിയുന്നതാണ്. അവർ തന്നെയാണ് അധർമ്മികളായ നിഷേധികൾ. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. സൂര്യൻ ചുരുട്ടി മടക്കപ്പെടുമ്പോൾ, നക്ഷത്രങ്ങൾ നിഷ്പ്രഭമാകുമ്പോൾ, പർവ്വതങ്ങൾ ചലിപ്പിക്കപ്പെടുമ്പോൾ, പത്തുമാസം ഗർഭിണി അതായത് പൂർണ്ണ ഗർഭിണിയായ ഒട്ടകങ്ങൾ ഉപേക്ഷിക്കപ്പെടുമ്പോൾ, വന്യമൃഗങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ, സമുദ്രങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒഴുക്കപ്പെടുമ്പോൾ, വിവിധ വംശജരായ മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ, ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുഞ്ഞിനെ പറ്റി അവൾ എന്തു കുറ്റം കാരണത്താലാണ് വധിക്കപ്പെട്ടതെന്ന് ചോദിക്കപ്പെടുമ്പോൾ, ഏടുകൾ നിവർത്തപ്പെടുമ്പോൾ, ആകാശത്തിന്റെ തോൽ ഉരിക്കപ്പെടുമ്പോൾ, നരകം ജ്വലിപ്പിക്കപ്പെടുമ്പോൾ, വൈദൽ ജന്നത്തു സ്ലിഫത്ത്
സ്വർഗം അടുപ്പിക്കപ്പെടുമ്പോൾ അലിമത് നഫ്സും മഹ്ദറത് ഓരോ ആത്മാവും താൻ കൊണ്ടുവന്നിട്ടുള്ളതെന്താണെന്ന് അതറിയും. ഫലാ ഖുസിമു ബിൽ ഖുന്നസ് الجوار الكنس അതിനാൽ അങ്ങനെയല്ല നിങ്ങൾ ധരിക്കുന്നത് പോലെയല്ല പിന്മാറുന്നവയും സഞ്ചരിച്ചു മറയുന്നവയുമായ നക്ഷത്രങ്ങളെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു, അതായത് ഞാൻ അവയെ സാക്ഷിയാക്കുന്നു. രാവിനെ കൊണ്ടും അത് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഉഷസ്സിനെ കൊണ്ടും അത് വിടവാങ്ങുമ്പോൾ ഞാൻ സത്യം ചെയ്യുന്നു, അതായത് അവയെ സാക്ഷിയാക്കുന്നു. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ദീ ഖുവ്വത്തിൻ ദിൽ അർശി മകീൻ നിശ്ചയമായും ഇത് വന്യനും പ്രബലനും സിംഹാസനാധിപന്റെ സവിധത്തിൽ ഉന്നതസ്ഥാനീയനും അവിടെ അനുസരിക്കപ്പെടുന്നവനും വിശ്വസ്തനുമായ ഒരു ദൂതന്റെ വാക്കാണ്. നിങ്ങളുടെ കൂട്ടുകാരൻ ഒരു ഭ്രാന്തനല്ല തന്നെ. وَلَقَدْ رَآهُ بِالْأُفُقِ الْمُبِينِ തീർച്ചയായും അദ്ദേഹം അവനെ സ്വച്ഛമായ ദിഗ്മണ്ഡലത്തിൽ ദർശിച്ചിട്ടുണ്ട്. وَمَا هُوَ عَلَى الْغَيْبِ بِضَنِينٍ അദ്ദേഹം അദൃശ്യകാര്യങ്ങൾ അറിയിക്കുന്നതിൽ ലുബ്ധനല്ല തന്നെ. അത് അതായത് അദ്ദേഹത്തിന് മേൽ ഇറങ്ങുന്ന വചനം ഒരു വിരട്ടപ്പെട്ട പിശാചിന്റെ വാക്കുമല്ല. എന്നിരിക്കെ നിങ്ങളെവിടെ പോകുന്നു? ഇത് സർവലോകത്തിനുമുള്ള ഉത്ബോധന സന്ദേശമല്ലാതെ മറ്റൊന്നുമല്ല. വിശിഷ്യ, നിങ്ങളിൽ നിന്ന് ഋജുവായ മാർഗം സ്വീകരിക്കണമെന്നുദ്ദേശിക്കുന്നവർക്ക്. വാസ്തവത്തിൽ പ്രപഞ്ചനാഥനായ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഇദസ്സമാഉ ഫത്വറത് ആകാശം പൊട്ടിപ്പിളരുമ്പോൾ. നക്ഷത്രങ്ങൾ ചിന്നിച്ചിതറുമ്പോൾ. സമുദ്രങ്ങൾ കീറി ഒഴുക്കപ്പെടുമ്പോൾ. കബറുകൾ തുറന്ന് മറിക്കപ്പെടുമ്പോൾ. ഓരോ ആത്മാവും അത് മുൻകൂട്ടി ചെയ്തു വെച്ചതും അത് പിന്തിച്ചു വെച്ചതും എന്താണെന്ന് അറിയുന്നതാണ്. ഓ മനുഷ്യ, ഉദാരമതിയായ നിന്റെ നാഥനെ കുറിച്ച് നിന്നെ വഞ്ചിതനാക്കിയത് എന്ത് കാര്യമാണ്?
അല്ലദി ഖലഖക ഫസവക ഫഅദലക അവൻ നിന്നെ സൃഷ്ടിച്ചു എന്നിട്ട് നിന്നെ അതായത് നിന്റെ ആന്തരിക ശക്തികളെ ശരിപ്പെടുത്തി എന്നിട്ട് അവൻ നിന്നെ ഉചിതമായ നിലയിൽ സന്തുലിതനാക്കി ഏതൊരു രൂപം അവൻ ഉദ്ദേശിച്ചുവോ ആ രൂപത്തിൽ അവൻ നിന്നെ വാർത്തെടുത്തു അങ്ങനെയുള്ളവനത്രേ നിന്റെ നാഥൻ അല്ല നിങ്ങൾ നിശ്ചയിച്ചതുപോലെയല്ല നിങ്ങൾ ശിക്ഷാരക്ഷകൾ നൽകുന്നതിനെ നിഷേധിക്കുന്നു തീർച്ചയായും നിങ്ങളുടെ മേൽ ചില പാറാവുകാരുണ്ട് അതായത് ആദരണീയരായ ചില എഴുത്തുകാർ നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്തും അവരറിയുന്നു സുഹൃതവാന്മാർ നിശ്ചയമായും സുഖാനുഭൂതിയിലാകുന്നു ദുർവൃത്തന്മാർ തീർച്ചയായും നരകത്തിലുമാണ് ചെന്നെത്തുക വിധിനാളിൽ അവരതിൽ പ്രവേശിക്കും അവരതിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നവരല്ല അതായത് രക്ഷപ്പെടുന്നവരല്ല വിധിനാൾ എന്തെന്ന് നിനക്കെന്തറിയാം അതെ വിധിനാൾ എന്തെന്ന് നിനക്കെന്തറിയാം യൗമ ലാ തംലിക്കു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമൈദിൻ ലില്ലാ മറ്റൊരാൾക്ക് വേണ്ടി ഒന്നും തന്നെ നേടിക്കൊടുക്കാൻ ഒരാൾക്കും സാധിക്കാത്ത നാൾ അന്ന് ആജ്ഞാധികാരം അല്ലാഹുവിനുള്ളതായിരിക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ വൈലുൽ ലിൽമുതഫിഫീൻ അളവിൽ കുറക്കുന്നവർക്ക് മഹാനാശം ജനങ്ങളിൽ നിന്ന് അളന്നു വാങ്ങുമ്പോൾ അവർ പൂർത്തിയാക്കി വാങ്ങുകയും അവർക്ക് അളന്നു കൊടുക്കുകയോ തൂക്കിക്കൊടുക്കുകയോ ചെയ്യുമ്പോൾ അവർ കുറക്കുകയും ചെയ്യുന്നു ഭയാനകമായൊരു നാളിലേക്ക് അവർ പുനരുദ്ധാനം ചെയ്യപ്പെടുന്നവരാണെന്ന കാര്യം അവർ മനസ്സിലാക്കുന്നില്ലേ യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ അതായത് സമസ്ത മനുഷ്യരും സർവലോകനാഥന്റെ മുമ്പിൽ നിൽക്കുന്ന നാളിൽ കല്ല ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ അങ്ങനെയല്ല ആ ധാരണ ശരിയല്ല ദുർവൃത്തരുടെ കർമ്മപുസ്തകം സിജ്ജീനിലാണ് വമാ
സിജീൻ എന്തെന്ന് നിനക്കെന്തറിയാം? കിതാബും സകല വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന വിധം എഴുതപ്പെട്ടൊരു പുസ്തകമാണത്. അന്നാളിൽ സത്യനിഷേധികൾക്ക് മഹാനാശം. الذين يكذبون بيوم الدين പ്രതിഫലം നൽകുന്ന നാളിനെ നിഷേധിക്കുന്നവരത്രേ അവർ. وما يكذب به إلا كل معتد أثيم കൊടും പാപിയായ ഓരോ അതിക്രമകാരിയുമല്ലാതെ മറ്റാരും അതിനെ നിഷേധിക്കുന്നില്ല. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവന്റെ മുമ്പാകെ വിവരിക്കപ്പെടുമ്പോൾ അവൻ പറയും, ഇത് പൂർവികരുടെ പഴങ്കഥകളാണ്. كلا بل ران على قلوبهم ما كانوا يكسبون ഒരിക്കലുമല്ല, ആ ധാരണ ശരിയല്ല. പക്ഷേ അവർ സമ്പാദിച്ചു കൊണ്ടിരുന്ന തിന്മകൾ അവരുടെ ഹൃദയങ്ങളിൽ കറയായി പിടിച്ചിരിക്കുന്നു. كلا إنهم عن ربهم يومئذ لمحجوبون ഒരിക്കലുമല്ല, അവരുടെ ധാരണ ശരിയല്ല. അന്നാളിൽ തങ്ങളുടെ നാഥന്റെ സവിധത്തിൽ വരുന്നതിൽ നിന്ന് അവർ തടയപ്പെട്ടവരായിരിക്കും. ثم إنهم لصالو الجحيم പിന്നെ അവർ നരകത്തിൽ പതിക്കുന്നവരുമാണ്. പിന്നീട് പറയപ്പെടും, നിങ്ങൾ നിഷേധിച്ചു കൊണ്ടിരുന്നതാണിത്. കല്ല ഇന്ന കിതാബൽ അബ്റാറി ലഫീ ഇല്ലിയീൻ അങ്ങനെയല്ല, പക്ഷേ സുഹൃതവാന്മാരുടെ കർമ്മപുസ്തകം ഇല്ലിയീനിലാകുന്നു. ഇല്ലിയൂൻ എന്താണെന്ന് നിനക്കെന്തറിയാം? കിതാബും മർഖൂം എഴുതപ്പെട്ടൊരു പുസ്തകമാണത്. യശഹദുഹുൽ മുഖർറബൂൻ ദൈവസന്നിധിയിൽ സമീപസ്ഥരായ ആളുകൾ അതിന് സാക്ഷ്യം വഹിക്കും. നിശ്ചയമായും സദ്വൃത്തർ സുഖാനുഭൂതിയിലാകുന്നു. അവർ ചാരുകട്ടിലുകളിലിരുന്ന് സ്ഥിതിഗതികൾ വീക്ഷിച്ചുകൊണ്ടിരിക്കും. تعرف في وجوههم نظرة النعيم അവരുടെ മുഖങ്ങളിൽ സുഖാനുഭൂതിയുടെ പ്രസന്നത നീ കണ്ടറിയും. يسقون من رحيق مختوم അടച്ചു മുദ്രവെച്ച ശുദ്ധദ്രാവകം അവർ കുടിപ്പിക്കപ്പെടുന്നതാണ്. അതിന്റെ മുദ്ര കസ്തൂരിയത്രേ. അത്യാഗ്രഹം കാണിക്കുന്നവർ ഇതിലാണ് അത്യാഗ്രഹം കാണിക്കേണ്ടത്. അതിന്റെ ചേരുവ തസ്നീമിൽ നിന്നായിരിക്കും. അതൊരു ഉറവ് വെള്ളമാണ്. ദൈവസാമീപ്യം സിദ്ധിച്ചവർ അതിൽ നിന്ന് കുടിക്കും.
الذين أجرموا كانوا من الذين آمنوا يضحكون കുറ്റവാളികളായ ആളുകൾ സത്യവിശ്വാസികളെ പറ്റി ഇഹത്തിൽ വെച്ച് ചിരിക്കുകയായിരുന്നു. അവരുടെ അതായത് അവിശ്വാസികളുടെ അടുത്തൂടെ ഇവർ അതായത് സത്യവിശ്വാസികൾ നടന്നു പോകുമ്പോൾ അവർ അതായത് അവിശ്വാസികൾ പരസ്പരം പരിഹാസഭാവത്തിൽ നയനവിക്ഷേപം ചെയ്യുമായിരുന്നു. അവർ അതായത് അവിശ്വാസികൾ തങ്ങളുടെ വീട്ടുകാരുടെ അടുക്കലേക്ക് തിരിച്ചു പോകുമ്പോൾ മതിമറന്ന് ആഹ്ലാദിച്ചുകൊണ്ട് തിരിച്ചു പോയിരുന്നു. അവർ അതായത് അവിശ്വാസികൾ ഇവരെ കണ്ടാൽ തീർച്ചയായും ഇക്കൂട്ടർ വഴിപിഴച്ചവർ തന്നെയാണെന്ന് പരസ്പരം പറയുമായിരുന്നു. വാസ്തവത്തിൽ അവർ ഇവരുടെ മേൽ പാറാവുകാരായി അയക്കപ്പെട്ടിരുന്നില്ല. അതിനാൽ ഇന്ന് പരലോകത്ത് വെച്ച് വിശ്വാസികൾ അവിശ്വാസികളെ പറ്റി ചിരിക്കും. സത്യനിഷേധികൾക്ക് അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന്റെ പ്രതിഫലം നൽകപ്പെട്ടോ എന്ന് ചാരു കട്ടിലുകളിലിരുന്ന് അവർ അതായത് വിശ്വാസികൾ നോക്കിക്കാണുന്നതാണ്. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ആകാശം പിളരുകയും അത് അതിന്റെ നാഥന്റെ കൽപ്പന കേട്ട് അനുസരിക്കാൻ സന്നദ്ധമാവുകയും അത് അതിന്റെ കടമയാണ് ചെയ്യുമ്പോൾ. ഭൂമി വികസിപ്പിക്കപ്പെടുകയും وَأَلْقَتْ مَا فِيهَا وَتَخَلَّتْ അതിനകത്തുള്ളത് പുറത്തേക്ക് തള്ളിവിട്ട് അത് ശൂന്യമായി തീരുകയും. وَأَذِنَتْ لِرَبِّهَا وَحُقَّتْ അത് അതിന്റെ നാഥന്റെ കൽപ്പന അനുസരിക്കാൻ സന്നദ്ധമാവുകയും അത് അതിന്റെ കടമയാണ് ചെയ്യുമ്പോൾ. ഓ മനുഷ്യ, നീ നിന്റെ നാഥനിലേക്ക് അത്യധ്വാനം വഴി എത്തുന്നവനും എന്നിട്ട് നീ അവനെ കണ്ടുമുട്ടുന്നവനുമാണ്. അപ്പോൾ ഏതൊരുവന്റെ കർമ്മ പുസ്തകം തന്റെ വലതു കൈയിൽ നൽകപ്പെട്ടുവോ അവൻ ലഘുവായ വിധത്തിൽ വിചാരണ ചെയ്യപ്പെടും. അവൻ തന്റെ വീട്ടുകാരുടെ അടുക്കലേക്ക് സന്തുഷ്ടനായി തിരിച്ചു ചെല്ലുകയും ചെയ്യും. എന്നാൽ ഏതൊരുവന്റെ കർമ്മപുസ്തകം തന്റെ പിന്നാമ്പുറത്തൂടെ നൽകപ്പെടുന്നുവോ
فسوف يدعو ثبورا അവൻ സ്വന്തം നാശത്തിനായി വിളിച്ചർത്ഥിക്കും. ജ്വലിക്കുന്ന അഗ്നിയിൽ അവൻ എരിയുകയും ചെയ്യും. നിശ്ചയമായും അവൻ തന്റെ കുടുംബത്തിൽ, അതായത് ഐഹിക ജീവിതത്തിൽ സന്തുഷ്ടനായിരുന്നു. അല്ലാഹുവിലേക്ക് താൻ ഒരിക്കലും മടങ്ങി ചെല്ലുകയില്ലെന്ന് അവൻ ധരിച്ചിരുന്നു. അതെ, അവൻ തിരിച്ചു ചെല്ലും. അവന്റെ നാഥൻ തീർച്ചയായും അവനെ നല്ലവണ്ണം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അല്ല, അവന്റെ ധാരണ ശരിയല്ല. അസ്തമയ ശോഭ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു, അതായത് അതിനെ സാക്ഷിയാക്കുന്നു. രാവിനെ കൊണ്ടും അത് ഉൾക്കൊള്ളുന്ന സ്ഥിതിവിശേഷത്തെ കൊണ്ടും, പൗർണമിയാകുമ്പോഴുള്ള ചന്ദ്രനെ കൊണ്ടും സത്യം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും ഒരു സ്ഥിതിയിൽ നിന്ന് മറ്റൊരു സ്ഥിതിയിലേക്ക് പടിപടിയായി കയറിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവർക്കെന്തു പറ്റി? ഇവർ വിശ്വസിക്കുന്നില്ലല്ലോ. ഇവരുടെ മുമ്പിൽ ഖുർആൻ ഓതി കേൾപ്പിക്കുമ്പോൾ ഇവർ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ അവിശ്വാസികൾ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. അവർ തങ്ങളുടെ മനസ്സുകളിൽ മറച്ചുവെക്കുന്നതിനെ അല്ലാഹു നല്ല പോലെ അറിയുന്നു. അതിനാൽ അവർക്ക് വേദനാജനകമായ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. സത്യത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരൊഴിച്ച് അവർക്ക് നിരന്തരമായ പ്രതിഫലമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. വസ്സമാഇ ദാതിൽ ബുറൂജ്. രാശികളുള്ള ആകാശത്തെ കൊണ്ട് സത്യം, അതായത് അതിനെ സാക്ഷിയാക്കുന്നു. വാഗ്ദത്തം ചെയ്യപ്പെട്ട നാളിനെ കൊണ്ടും, സാക്ഷിയെ കൊണ്ടും, സാക്ഷ്യം വഹിക്കപ്പെടുന്ന ആളെ കൊണ്ടും സത്യം. കുതില കിടങ്ങിന്റെ ഉടമസ്ഥർ, ആ വിറകിട്ട് കത്തിക്കപ്പെട്ട അഗ്നിയുടെ ഉടമസ്ഥർ നശിക്കട്ടെ. സത്യവിശ്വാസികളെ കൊണ്ട് അവർ ചെയ്തുകൊണ്ടിരുന്ന ചെയ്തികൾക്ക് സാക്ഷികളായും കൊണ്ട് അവർ അതിനരികെ ഇരിക്കുകയായിരുന്നപ്പോൾ,
പ്രതാപവാനും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ അവർ വിശ്വസിക്കുന്നുവെന്നതല്ലാതെ മറ്റൊന്നിനും അവർ അവരെ വെറുത്തിരുന്നില്ല. ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യമുള്ളവനത്രേ അവൻ. അല്ലാഹു സകല കാര്യത്തിനും സാക്ഷിയാകുന്നു. إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق. സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും പീഡിപ്പിക്കുകയും എന്നിട്ട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്യുന്നവരാരോ അവർക്ക് നരകശിക്ഷയുണ്ടാകും. എരിച്ചുകളയുന്ന ശിക്ഷയാണ് അവർക്കുണ്ടാവുക. എന്നാൽ സത്യത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരാകട്ടെ, അവർക്ക് താഴോരത്തുകൂടെ അരുവികളൊഴുകുന്ന ആരാമങ്ങൾ ലഭിക്കുന്നതാണ്. അതത്രേ മഹത്തായ വിജയം. إن بطش ربك لشديد. നിശ്ചയമായും നിന്റെ നാഥന്റെ പിടുത്തം കഠിനമാണ്. സൃഷ്ടി ആരംഭിക്കുന്നതും പിന്നീട് അത് ആവർത്തിക്കുന്നതും അവൻ തന്നെയാണ്. അവൻ സർവദാ പൊറുക്കുന്നവനും അങ്ങേയറ്റം സ്നേഹിക്കുന്നവനുമാകുന്നു. മഹിതസിംഹാസനത്തിന്റെ ഉടമസ്ഥനാണ് അവൻ. താൻ ഉദ്ദേശിക്കുന്നതെന്തും നിർവിഘ്നം പ്രവർത്തിക്കുന്നവൻ. ആ സൈന്യങ്ങളുടെ വൃത്താന്തം നിനക്ക് വന്നിട്ടുണ്ടോ? അതായത് ഫിറൗന്റെയും സമൂദിന്റെയും വൃത്താന്തം. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ്, അവിശ്വസിച്ചവർ നിഷേധത്തിൽ തുടരുകയാകുന്നു. അല്ലാഹു ആകട്ടെ അവരുടെ പിൻഭാഗത്ത് നിന്ന് വന്ന് അവരെ വലയം ചെയ്യുന്നവനാണ്. എന്നാൽ മഹത്വപൂർണമായ ഖുർആനാണിത്. സുരക്ഷിതമായൊരു ഫലകത്തിൽ ഉല്ലിഖിതമായത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. വസ്സമാഇ വത്തോറിഖ്. ആകാശത്തെ കൊണ്ട് സത്യം, പ്രഭാത നക്ഷത്രത്തെ കൊണ്ടും സത്യം. വമാ അദ്രാക മത്തോറിഖ്. പ്രഭാത നക്ഷത്രം എന്താണെന്ന് നിനക്കറിവ് നൽകുന്നതെന്താണ്?
രാവിനെ തുളച്ചു കയറുന്ന പ്രകാശമുള്ള നക്ഷത്രം. ഏതൊരാത്മാവും അതിന്റെ മേൽ ഒരു നിരീക്ഷകൻ നിശ്ചയിക്കപ്പെട്ടിട്ടല്ലാതെയല്ല. അതിനാൽ താൻ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് മനുഷ്യൻ ചിന്തിച്ചു നോക്കട്ടെ. തെറിക്കുന്ന ഒരു ദ്രാവകത്തിൽ നിന്നാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടത്. അത് മുതുകല്ലിന്റെയും നെഞ്ചല്ലുകളുടെയും ഇടയിൽ നിന്ന് ബഹിർഗമിക്കുന്നു. തീർച്ചയായും അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവൻ, അതായത് അല്ലാഹു, കഴിവുള്ളവനാണ്. രഹസ്യകാര്യങ്ങൾ പരസ്യമാക്കപ്പെടുന്ന നാളിൽ അപ്പോൾ അവന് ശക്തിയോ സഹായകനോ ഉണ്ടാവുകയില്ല. ആവർത്തിച്ചാവർത്തിച്ച് മഴ വർഷിക്കുന്ന മേഘങ്ങളെ കൊണ്ടും, പിളർന്ന് സസ്യലതാദികൾ മുളപ്പിക്കുന്ന ഭൂമിയെ കൊണ്ടും സത്യം, അതായത് ഇവയെ ഞാൻ സാക്ഷിയാക്കുന്നു. നിശ്ചിതമായും ഇതൊരു ഖണ്ഡിതമായ വചനമാകുന്നു. ഇത് വിനോദ വാക്കല്ല. തീർച്ചയായും അവർ, അതായത് എതിരാളികൾ, ഒരു കെണി ആസൂത്രണം ചെയ്യുന്നു. ഞാനും ഒരു തന്ത്രം ആസൂത്രണം ചെയ്യുകയാണ്. അതുകൊണ്ട് അവിശ്വാസികൾക്ക് ഇളവ് നൽകുക, അവർക്ക് അല്പസമയം ഇടകൊടുക്കുക തന്നെ ചെയ്യുക. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ, പരമോന്നതനായ നിന്റെ നാഥന്റെ നാമത്തെ വാഴ്ത്തുക. മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ അന്യൂനമാക്കുകയും ചെയ്തവൻ. അവന്റെ കഴിവുകളെ ആസൂത്രണം ചെയ്യുകയും മാർഗദർശനം ചെയ്യുകയും ചെയ്തവൻ. മേച്ചിൽ സ്ഥലം മുളപ്പിച്ചവനുമാണവൻ. എന്നിട്ടവൻ അതിനെ വരണ്ടു കറുത്ത ചവറുകളാക്കി മാറ്റുകയും ചെയ്തു. നാം നിന്നെ ഖുർആൻ പഠിപ്പിക്കാം, പിന്നെ നീ അത് മറക്കുകയില്ല. അല്ലാഹു ഉദ്ദേശിക്കുന്നതൊഴികെ തീർച്ചയായും അവൻ പ്രത്യക്ഷമായതും ഗോപ്യമായതും അറിയുന്നു.
നാം നിനക്ക് ഏറ്റവും സുഗമമായ മാർഗം സൗകര്യപ്പെടുത്തി തരുന്നു. അതുകൊണ്ട് നീ ഉപദേശം നൽകുക. ഉപദേശം നിശ്ചയമായും ഫലം ചെയ്യുന്നതാണ്. ഭയപ്പെടുന്നവൻ ഉപദേശം സ്വീകരിക്കുക തന്നെ ചെയ്യും. ഭയാനകമായ അഗ്നിയിൽ പ്രവേശിക്കുന്ന ദുർഭകൻ അതിൽ നിന്ന്, അതായത് ഉപദേശം സ്വീകരിക്കുന്നതിൽ നിന്ന് അകന്നുമാറുകയും ചെയ്യും. പിന്നീട് അവൻ അതിൽ, അതായത് ആ അഗ്നിയിൽ മരിക്കുകയോ ജീവിക്കുകയോ ഇല്ല. പരിശുദ്ധിയാർജിക്കുകയും തന്റെ നാഥന്റെ നാമം സ്മരിക്കുകയും എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്തവൻ തീർച്ചയായും വിജയം പ്രാപിച്ചു. എന്നാൽ നിങ്ങൾ ഐഹിക ജീവിതത്തിന് മുൻഗണന നൽകുന്നു. വാസ്തവത്തിൽ പരലോക ജീവിതം ഏറ്റവും ഉത്തമവും ശാശ്വതവുമാണ്. തീർച്ചയായും ഇക്കാര്യം പൂർവഗ്രന്ഥങ്ങളിൽ ഉള്ളത് തന്നെയാണ്. അതായത് ഇബ്രാഹീമിന്റെയും മൂസയുടെയും ഗ്രന്ഥങ്ങളിൽ. ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഹല്ല അതാക ഹദീസുൽ വാശിയ. സർവത്ര ആവരണം ചെയ്യുന്ന ആ വിപത്തിനെ കുറിച്ചുള്ള വൃത്താന്തം നിനക്ക് വന്നിട്ടുണ്ടോ? അന്നു ചില മുഖങ്ങൾ ഭയനമ്രങ്ങളായിരിക്കും. അവ അധ്വാനിച്ച് ക്ഷീണിച്ച് തളർന്നിരിക്കും. ജ്വലിക്കുന്ന അഗ്നിയിൽ അവ, അതായത് മുഖങ്ങൾ പ്രവേശിക്കും. ചുട്ടുതിളക്കുന്ന ഉറവിൽ നിന്ന് അവ കുടിപ്പിക്കപ്പെടും. കയ്പുള്ള ഉണങ്ങിയ മുൾച്ചെടിയിൽ നിന്നല്ലാതെ മറ്റൊരു ആഹാരവും അവർക്ക് ലഭിക്കുകയില്ല. അതാകട്ടെ പോഷിപ്പിക്കുകയോ വിശപ്പടക്കുകയോ ചെയ്യുകയില്ല. അന്ന് മറ്റു ചില മുഖങ്ങൾ സന്തുഷ്ടങ്ങളായിരിക്കും. അവയുടെ പ്രയത്നം കൊണ്ട് അവ സംതൃപ്തമായിരിക്കും. ഉയർന്ന ആരാമത്തിൽ അവർ വസിക്കും. അവിടെ അവർ വ്യർത്ഥമായതൊന്നും കേൾക്കുകയില്ല. അതിൽ ഒഴുകുന്ന ഒരു അരുവിയുണ്ട്. അതിൽ പൊക്കമുള്ള ചാരുകട്ടിലുകളും
സജ്ജീകൃത ചഷകങ്ങളും നിരത്തിവെക്കപ്പെട്ട തലയണകളും ക്രമത്തിൽ വിരിക്കപ്പെട്ട പരവതാനികളും ഉണ്ട്. ഒട്ടകങ്ങളിലേക്ക് അവർ നോക്കുന്നില്ലേ? അവ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടുവെന്ന്. ആകാശത്തിലേക്കും അവർ നോക്കുന്നില്ലേ? അതെങ്ങനെ ഉയർത്തപ്പെട്ടുവെന്ന്. പർവ്വതങ്ങളിലേക്കും അവർ നോക്കുന്നില്ലേ? അതെങ്ങനെ നാട്ടി നിർത്തപ്പെട്ടിരിക്കുന്നുവെന്ന്. അവർ ഭൂതലത്തിലേക്കും നോക്കുന്നില്ലേ? അതെങ്ങനെ വിരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. അതിനാൽ നീ ഉപദേശിക്കുക, നിശ്ചയമായും നീ ഉപദേശിക്കുന്നവൻ മാത്രമാണ്. നീ അവരുടെ മേൽ അധികാരം നടത്തുന്നവനല്ല. എന്നാൽ വല്ലവനും പിന്തിരിഞ്ഞു പോവുകയും നിരാകരിക്കുകയും ചെയ്യുന്നതായാൽ അവനെ അല്ലാഹു കഠിനമായ ശിക്ഷ ശിക്ഷിക്കുന്നതാണ്. അവരുടെ മടക്കം നമ്മുടെ അടുക്കലേക്ക് തന്നെയാകുന്നു. എന്നിട്ട് അവരുടെ കണക്ക് വിചാരണയും നമ്മുടെ ബാധ്യത തന്നെ. ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. വൽ ഫജ്രി വലയാലിൻ അശ്ർ. പ്രഭാതത്തെ കൊണ്ട് സത്യം, പത്ത് രാവിനെ കൊണ്ടും. വശ്ശഫഇ വൽ വത്ർ. ഇരട്ടയും ഒറ്റയും കൊണ്ടും. വല്ലൈലി ഇദാ യസ്. രാവ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ കൊണ്ടും സത്യം. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീഹിജ്. ബുദ്ധിയുള്ളവന്, അതായത് കാര്യം മനസ്സിലാക്കുന്നവന്, സത്യം ചെയ്തു പറയാൻ ഇതിൽ വല്ല തെളിവുമുണ്ടോ? അലം തര കൈഫ ഫഅല റബ്ബുക ബിആദ് ഇരമദാതിൽ ഇമാദ്. ആദിനോട്, കൂറ്റൻ കെട്ടിടങ്ങളുടെ ഉടമസ്ഥരായ ഇറം ഗോത്രത്തോട്, നിന്റെ നാഥൻ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് നീ കണ്ടില്ലേ? അല്ലതീലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. അവർക്ക് തുല്യരായി ആരും ആ നാടുകളിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്നില്ല. വസമൂദല്ലദീന ജബു സഖ്റ ബിൽ വാദ്. താഴ്വാരത്തിൽ പാറകൾ തുറന്ന് വീടുണ്ടാക്കിയിരുന്ന സമൂദ് ഗോത്രത്തോടും. വിശാലമായ പട്ടാള ക്യാമ്പുകളുടെ ഉടമസ്ഥനായ ഫിറൌനോടും നിന്റെ നാഥൻ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് നീ കണ്ടില്ലേ? അല്ലദീന തഗൌ ഫിൽ ബിലാദ്. ആ നാടുകളിൽ അതിക്രമം പ്രവർത്തിച്ചിരുന്നവരായിരുന്നു അവർ. അങ്ങനെ അവരവിടെ വളരെയധികം നാശങ്ങൾ വരുത്തിവെച്ചിരുന്നു. തൽഫലമായി നിന്റെ നാഥൻ അവരുടെ മേൽ ശിക്ഷയുടെ ചമ്മട്ടികൾ കോരിച്ചൊരിഞ്ഞു. തീർച്ചയായും നിന്റെ നാഥൻ പതിസ്ഥാനത്താണുള്ളത്. ഫഅമ്മ
الْإِنسَانُ إِذَا مَا ابْتَلَاهُ رَبُّهُ فَأَكْرَمَهُ وَنَعَّمَهُ فَيَقُولُ رَبِّي أَكْرَمَنِ. മനുഷ്യനാകട്ടെ തൻ്റെ നാഥൻ അവനെ പരീക്ഷിക്കുകയും അങ്ങനെ അവനെ ബഹുമാനിക്കുകയും അവന് അനുഗ്രഹം നൽകുകയും ചെയ്താൽ അവൻ പറയും, എൻ്റെ നാഥൻ എന്നെ ആദരിച്ചിരിക്കുന്നു. എന്നാൽ അവൻ അവനെ, അതായത് മനുഷ്യനെ പരീക്ഷിക്കുകയും അവൻ്റെ ജീവിത വിഭവം അവന് ചുരുക്കുകയും ചെയ്താൽ അപ്പോൾ അവൻ പറയും, എൻ്റെ നാഥൻ എന്നെ അപമാനിച്ചിരിക്കുന്നു. അല്ല, ആ ധാരണ ശരിയല്ല. അല്ലാഹു അകാരണമായി ശിക്ഷിക്കുകയില്ല. എന്നാൽ നിങ്ങൾ അനാഥരെ ആദരിക്കുന്നില്ല. ولا تحاضون على طعام المسكين. അഗതികൾക്ക് ആഹാരം നൽകാൻ പരസ്പരം പ്രേരിപ്പിക്കുന്നുമില്ല. وتأكلون التراث أكلا لما. പിന്തുടർച്ചയായി ലഭിക്കുന്ന സ്വത്തൊക്കെയും നിങ്ങൾ തിന്നുമുടിക്കുന്നു. നിങ്ങൾ ധനത്തെ അത്യധികമായി സ്നേഹിക്കുന്നു. വേണ്ട, ഭൂമി മുഴുവനും ഇടിച്ചു നിരപ്പാക്കപ്പെടുകയും നിന്റെ നാഥനും അണിയണിയായി മലക്കുകളും വരികയും ചെയ്യുമ്പോൾ അന്നാളിൽ നരകം അടുത്തു കൊണ്ടുവരപ്പെടുകയും ചെയ്യുമ്പോൾ അന്ന് മനുഷ്യൻ സ്മരിക്കും. എന്നാൽ അവൻ സ്മരിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? يَقُولُ يَا لَيْتَنِي قَدَّمْتُ لِحَيَاتِي. അവൻ പറയും, ഞാൻ എൻ്റെ ജീവിതത്തിനു വേണ്ടി എന്തെങ്കിലും മുൻകൂട്ടി ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ. فَيَوْمَئِذٍ لَّا يُعَذِّبُ عَذَابَهُ أَحَدٌ. അന്നാളിൽ അവൻ ശിക്ഷിക്കുന്നത് പോലെ ആരും ശിക്ഷിക്കുകയില്ല. ولا يوثق وثاقه احد. അവൻ പിടിച്ചു കെട്ടുന്നത് പോലെ ആരും പിടിച്ചു കെട്ടുകയുമില്ല. يا ايتها النفس المطمئنة. അല്ലാഹു പറയും, അല്ലയോ ശാന്തി പ്രാപിച്ച ആത്മാവേ, നീ നിന്റെ നാഥനിലേക്ക് മടങ്ങുക, സംപ്രീതനും അല്ലാഹുവിന്റെ പക്കൽ പ്രീതിപ്പെട്ടവനുമായിക്കൊണ്ട്. നിന്റെ നാഥൻ പറയുന്നു, എന്നിട്ട് എൻ്റെ ഉത്തമ ദാസരിൽ ചേർന്നുകൊള്ളുക. എൻ്റെ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. അല്ല, നിങ്ങളുടെ ധാരണ ശരിയല്ല. ഈ പട്ടണത്തെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. നീ ഈ പട്ടണ നിവാസിയായിരിക്കെ പിതാവിനെ കൊണ്ടും പുത്രനെ കൊണ്ടും സത്യം. لَقَدْ خَلَقْنَا الْإِنسَانَ فِي كَبَدٍ തീർച്ചയായും നാം മനുഷ്യനെ നിരന്തരം പരിശ്രമിക്കുന്നവനായി സൃഷ്ടിച്ചിരിക്കുന്നു. أَيَحْسَبُ أَن يَقْدِرَ عَلَيْهِ أَحَدٌ തന്റെ മേൽ ആർക്കും ശക്തി ചെലുത്താൻ കഴിയില്ലെന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ? يَقُولُ أَهْلَكْتُ مَالًا لُبَدًا വളരെയധികം ധനം ഞാൻ നശിപ്പിച്ചുവെന്ന് അവൻ പറയുന്നു. أَيَحْسَبُ أَن لَّمْ يَرَهُ أَحَدٌ തന്നെ ആരും കണ്ടിട്ടില്ലെന്ന് അവൻ ധരിക്കുന്നുവോ? أَلَمْ نَجْعَل لَّهُ عَيْنَيْنِ وَلِسَانًا وَشَفَتَيْنِ രണ്ട് കണ്ണുകളും ഒരു നാവും രണ്ട് ചുണ്ടുകളും നാം അവന് നൽകിയില്ലയോ? وَهَدَيْنَاهُ النَّجْدَيْنِ സന്മാർഗത്തിന്റെയും ദുർമാർഗത്തിന്റെയും രണ്ടു പെരുവഴികൾ നാം അവന് കാട്ടിക്കൊടുക്കുകയും ചെയ്തുവല്ലോ. എന്നാൽ അവൻ ആ ഗിരിമാർഗത്തിൽ സാഹസപ്പെട്ട് കടന്നില്ല. ആ ഗിരിമാർഗം എന്തെന്ന് നിനക്കെന്തറിയാം? ഗിരിമാർഗം എന്നാൽ അടിമയെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ അടുത്ത ബന്ധമുള്ള അനാഥനോ കടുത്ത ദുരിതം അനുഭവിക്കുന്ന അഗതിക്കോ വിശപ്പിന്റെ നാളിൽ ഭക്ഷണം നൽകുക. എന്നിട്ട് അവൻ സത്യവിശ്വാസം സ്വീകരിക്കുകയും പരസ്പരം സഹനം കൈക്കൊള്ളാൻ ഉപദേശിക്കുകയും അന്യോന്യം കരുണ കാണിക്കാൻ ഗുണദോഷിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവനുമാകണം. അവരത്രെ വലതുപക്ഷക്കാർ. എന്നാൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നവരാരോ അവരാണ് ഇടതുപക്ഷക്കാർ. عليهم نار مؤصدة അവരുടെ മേൽ അടച്ചുമുടപ്പെട്ട ഒരു അഗ്നി ഉണ്ടാകും. بسم الله الرحمن الرحيم പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. സൂര്യനെ കൊണ്ടും പൂർവാഹനത്തിലെ അതിന്റെ പ്രകാശത്തെ കൊണ്ടും. ചന്ദ്രൻ അതിനെ പിന്തുടരുമ്പോൾ അതിനെ കൊണ്ടും. പകലിനെ കൊണ്ടും അത് അതിനെ, അതായത് സൂര്യനെ വെളിപ്പെടുത്തുമ്പോൾ. രാവിനെ കൊണ്ടും അത് അതിനെ, അതായത് സൂര്യനെ മൂടുമ്പോൾ. ആകാശത്തെ കൊണ്ടും
അതിൻ്റെ നിർമ്മാണ രഹസ്യത്തെക്കൊണ്ടും ഭൂമിയെക്കൊണ്ടും അതിനെ പരത്തിയിരിക്കുന്ന വിധത്തെക്കൊണ്ടും മനുഷ്യാത്മാവിനെ കൊണ്ടും അതിനെ അന്യൂനമാക്കിയിരിക്കുന്ന വിധത്തെക്കൊണ്ടും സത്യം എന്നിട്ടവൻ അതായത് അല്ലാഹു അതിന് അതിൻ്റെ അധാർമികതയും സാത്വികതയും ബോധനം ചെയ്തു. അതിനെ പരിശുദ്ധമാക്കിയവൻ തീർച്ചയായും വിജയം പ്രാപിച്ചു. അതിനെ ദുഷിപ്പിച്ചവൻ തീർച്ചയായും പരാജയപ്പെടുകയും ചെയ്തു. സമൂദ് സമുദായം അതിൻ്റെ അതിക്രമം നിമിത്തം സത്യത്തെ നിഷേധിച്ചു. അവരിലെ ഏറ്റവും വലിയ ദുർഭകൻ പ്രവാചകനെതിരിൽ എഴുന്നേറ്റ് നിന്നപ്പോൾ അപ്പോൾ അവരോട് അല്ലാഹുവിൻ്റെ ദൂതൻ പറഞ്ഞു, അല്ലാഹുവിൻ്റെ ഒട്ടകത്തെയും അതിൻ്റെ ജലപാനത്തെയും വിട്ടേക്കുക. എന്നാൽ അവർ അദ്ദേഹത്തെ ധിക്കരിച്ചു. എന്നിട്ട് അവർ അതിൻ്റെ പിന്തുണ ഞരമ്പ് മുറിച്ച് ഞൊണ്ടിയാക്കി. അപ്പോൾ അവരുടെ പാപം നിമിത്തം അവരുടെ നാഥൻ അവരെ ഉന്മൂലനം ചെയ്തു. അങ്ങനെ അവൻ അവരെ നിലംപരിശാക്കി. അതിൻ്റെ ഭവിഷ്യത്ത് അവൻ ഭയപ്പെടുന്നില്ല. ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിൻ്റെ നാമത്തിൽ. വല്ലൈലി ദാ യൗഷ രാവിനെ കൊണ്ട് സത്യം അത് മൂടിമറയ്ക്കുമ്പോൾ. വന്നഹാരി ദാ തജല്ല പകലിനെ കൊണ്ടും സത്യം അത് പ്രകാശിതമാകുമ്പോൾ. വമാ ഖലഖദ്ദകര വൽഉൻത ആണിൻ്റെയും പെണ്ണിൻ്റെയും സൃഷ്ടിപ്പിനെ കൊണ്ടും സത്യം. ഇന്ന സഅയകും ലശത്ത നിശ്ചയമായും നിങ്ങളുടെ പ്രയത്നങ്ങൾ വിഭിന്നങ്ങളാണ്. അപ്പോൾ ആര് അല്ലാഹുവിൻ്റെ മാർഗത്തിൽ നൽകുകയും സൂക്ഷ്മത പാലിക്കുകയും ഏറ്റവും വിശിഷ്ടമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നുവോ അവന് തീർച്ചയായും ഏറ്റവും സുഗമമായ മാർഗം നാം സൗകര്യപ്പെടുത്തി കൊടുക്കും. എന്നാൽ ആര് ലുബ്ധ് കാണിക്കുകയും സ്വാശ്രയത്വം നടിക്കുകയും ഏറ്റവും ഉത്തമമായതിനെ നിഷേധിക്കുകയും ചെയ്യുന്നുവോ അവന് ഏറ്റവും ദുഷ്കരമായ മാർഗത്തെ നാം ഏർപ്പെടുത്തി കൊടുക്കും. അവൻ നാശമടയുമ്പോൾ അവൻ്റെ ധനം അവന് പ്രയോജനപ്പെടുകയില്ല. നിസ്സംശയം
മാർഗദർശനം നമ്മുടെ ബാധ്യതയത്രേ. ഓരോ കാര്യത്തിൻ്റെയും അന്ത്യവും ആദ്യവും നമ്മുടേത് തന്നെയാണ്. അതിനാൽ കത്തിക്കാളുന്ന അഗ്നിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നിഷേധിക്കുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്യുന്ന പരമദുർഭകനല്ലാതെ അതിൽ കടക്കുകയില്ല. എന്നാൽ പരിശുദ്ധി ആർജിച്ചുകൊണ്ട് തന്റെ ധനം അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകുന്ന ഉത്തമ ഭക്തൻ അതിൽ നിന്ന് അകറ്റപ്പെടുന്നതാണ്. പ്രത്യുപകാരം ചെയ്യാൻ കടപ്പെട്ട ഒരു ഔദാര്യവും അവന്റെ അടുക്കൽ ആർക്കുമില്ല. പരമോന്നതനായ തന്റെ നാഥന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ അവനത് നൽകിയിട്ടില്ല. അവനെപ്പറ്റി അവൻ, അതായത് അല്ലാഹു, തീർച്ചയായും തൃപ്തനാകും. ഒന്ന്, പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. പൂർവാഹനത്തെ കൊണ്ടും രാവിനെ കൊണ്ടും സത്യം, അത് സർവത്ര അന്ധകാരമയമാകുമ്പോൾ. നിന്റെ നാഥൻ നിന്നെ കൈവിടിഞ്ഞിട്ടില്ല, അവൻ വെറുത്തിട്ടുമില്ല. തീർച്ചയായും പിൽക്കാലം ആദ്യത്തേതിനേക്കാൾ നിനക്ക് ഉത്തമമാണ്. നിന്റെ നാഥൻ തീർച്ചയായും നിനക്ക് പല അനുഗ്രഹങ്ങളും നൽകും, അപ്പോൾ നീ തൃപ്തനായിത്തീരും. അവൻ നിന്നെ അനാഥനായി കണ്ടില്ലയോ? അപ്പോൾ അവൻ നിനക്ക് അഭയം നൽകിയല്ലോ. തന്നെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ അലയുന്നവനായി അവൻ നിന്നെ കണ്ടു, എന്നിട്ടവൻ നിനക്ക് തന്നിലേക്ക് വഴി കാണിച്ചു. അവൻ നിന്നെ ദരിദ്രനായി കണ്ടെത്തി, എന്നിട്ടവൻ നിന്നെ സ്വാശ്രയനാക്കി. അതിനാൽ അനാഥരോട് പരുഷമായി പെരുമാറാതിരിക്കുക. യാചകനെ വിരട്ടരുത്. നിന്റെ നാഥന്റെ അനുഗ്രഹത്തെ എടുത്തു പറയുക. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. അലം
നശ്രഹ് ലക സദ്രക നാം നിനക്ക് നിന്റെ ഹൃദയത്തെ വികസിപ്പിച്ചു തന്നില്ലേ വവദഅന കവസ്രക നിന്റെ മുതുകിനെ ഞെരിച്ചുകൊണ്ടിരുന്ന നിന്റെ ഭാരത്തെ നിന്നിൽ നിന്ന് നാം ഇറക്കി വെക്കുകയും ചെയ്തുവല്ലോ നിന്റെ സൽകീർത്തിയെ നാം നിനക്ക് ഉയർത്തിത്തരികയും ചെയ്തു അപ്പോൾ ഓർമ്മിക്കുക തീർച്ചയായും പ്രയാസത്തോടുകൂടി അതായത് പ്രയാസത്തെ തുടർന്ന് ആശ്വാസം ലഭിക്കുന്നതാണ് അതെ തീർച്ചയായും പ്രയാസത്തോടുകൂടി അതായത് അതിനെ തുടർന്ന് ആശ്വാസം ലഭിക്കുന്നതാണ് അതിനാൽ നീ ഒഴിവായാൽ പരിശ്രമിക്കുക നീ നിന്റെ നാഥനിലേക്ക് തന്നെ പൂർണ്ണ ഹൃദയത്തോടെ ശ്രദ്ധ തിരിച്ച് ആഗ്രഹം പ്രകടിപ്പിക്കുക പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ അത്തിയും ഒലീവും കൊണ്ട് സത്യം സീനായ് മലയെക്കൊണ്ടും സത്യം وهذا البلد الأمين നിർഭയമായ ഈ പട്ടണത്തെ കൊണ്ടും സത്യം لقد خلقنا الإنسان في أحسن تقويم നാം മനുഷ്യനെ ഏറ്റവും അനുയോജ്യമായ സ്ഥിതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു പിന്നെ നാം അവനെ അധമരിൽ അധമനാക്കി മാറ്റുന്നു ഇല്ലല്ലദീനമനു വഅമിലു സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ സത്യത്തിൽ വിശ്വസിക്കുകയും സുകൃതങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരൊഴിച്ച് അവർക്ക് അവസാനിക്കാത്ത പ്രതിഫലം ലഭിക്കുന്നതാണ് അപ്പോൾ ഇതിനുശേഷം വിധി തീർപ്പിനെ സംബന്ധിച്ച് നിന്നെ നിഷേധിക്കുവാൻ എന്തുണ്ട് അല്ലാഹു വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല വിധികർത്താവല്ലേ പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ സർവവും സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ ഓതുക അവൻ മനുഷ്യനെ രക്തപിണ്ഡത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു ഓതുക നിന്റെ നാഥൻ അത്യുദാരനാകുന്നു പേന കൊണ്ട് പഠിപ്പിച്ചവനത്രേ അവൻ മനുഷ്യൻ അറിഞ്ഞിട്ടില്ലാത്തത് അവൻ അതായത് അല്ലാഹു അവനെ അതായത് മനുഷ്യനെ പഠിപ്പിച്ചിരിക്കുന്നു അങ്ങനെയല്ല ആ ഭാവന ശരിയല്ല
തീർച്ചയായും മനുഷ്യൻ അതിക്രമം പ്രവർത്തിക്കുന്നു. അവൻ തന്നെ സ്വയം പര്യാപ്തനായി കണ്ടതിനാൽ എന്നാൽ മനുഷ്യ നിന്റെ നാഥനിലേക്ക് തന്നെയാണ് നിന്റെ മടക്കം എന്ന കാര്യം മറക്കരുത്. അല്ലാഹുവിന്റെ ഒരു ദാസൻ നമസ്കരിക്കുമ്പോൾ അവനെ തടയുന്നവനെ നീ കണ്ടുവോ? നീ ചിന്തിച്ചിട്ടുണ്ടോ അവൻ സന്മാർഗത്തിലാണെങ്കിലോ അല്ലെങ്കിൽ സൂക്ഷ്മത പാലിക്കാൻ അന്യരെ ഉപദേശിച്ചിട്ടുണ്ടെങ്കിലോ? നീ എനിക്ക് പറഞ്ഞു തരിക, അവൻ അതായത് ആ തടയുന്നവൻ സത്യത്തെ നിഷേധിക്കുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്താൽ അവന്റെ പര്യവസാനം എന്തായിരിക്കും? അല്ലാഹു എല്ലാം കാണുന്നുവെന്ന കാര്യം അവൻ അറിയില്ലേ? അങ്ങനെയല്ല, അവൻ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. അവൻ വിരമിച്ചില്ലെങ്കിൽ നിശ്ചയമായും നാം അവന്റെ മുൻകുടുംബ ഊക്കോടെ പിടിച്ചു വലിക്കുന്നതാണ്. കള്ളം പറയുന്ന മഹാപാപിയായ മുൻകുടുംബ. അതിനാൽ അവൻ തന്റെ ആലോചനാ സഭയെ വിളിച്ചുകൊള്ളട്ടെ. നരകത്തിന്റെ കാവൽക്കാരെ നാമും വിളിക്കും. അങ്ങനെയല്ല, അവർ വിചാരിക്കുന്നത് പോലെയല്ല. നീ അവനെ അനുസരിക്കരുത്. സാഷ്ടാംഗ പ്രണാമം ചെയ്യുക, അല്ലാഹുവിന്റെ സാമീപ്യം പ്രാപിക്കുകയും ചെയ്യുക. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. സത്യമായും നാം ഇതിനെ, അതായത് ഖുർആനെ, നിർണയരാവിൽ അവതരിപ്പിച്ചിരിക്കുന്നു. നിർണയരാവ് എന്തെന്ന് നിനക്കെന്തറിയാം? ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹ്ർ. നിർണയരാവ് ആയിരം മാസത്തേക്കാൾ ഉത്തമമാകുന്നു. തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അതിൽ മലക്കുകളും ആ പരിപൂർണാത്മാവും തങ്ങളുടെ നാഥന്റെ അനുമതിയോടെ സകല കൽപ്പനകളും കൊണ്ട് ഇറങ്ങുന്നതാണ്. അത് തികച്ചും സമാധാനമാകുന്നു പ്രഭാതോദയം വരെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ.
ലം യകുനിൽ ലദീന കഫറു മിൻ അഹലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ഗ്രന്ഥാനുസാരികളിൽ നിന്നും ബഹുദൈവവിശ്വാസികളിൽ നിന്നുമുള്ള സത്യനിഷേധികൾ തങ്ങൾക്ക് വ്യക്തമായ തെളിവ് വന്നു കിട്ടുന്നതുവരെ അവരുടെ അവിശ്വാസത്തിൽ നിന്ന് വിരമിക്കുന്നവരായിരുന്നില്ല. അതായത് അല്ലാഹുവിൽ നിന്നുള്ള ഒരു ദൂതൻ അദ്ദേഹം പവിത്രമായ ഏടുകൾ വായിച്ചു കേൾപ്പിക്കുന്നു. അതിൽ നിലനിൽക്കുന്നതായ മതവിധികളുണ്ട്. ഗ്രന്ഥം നൽകപ്പെട്ടിട്ടുള്ളവർ തങ്ങൾക്ക് വ്യക്തമായ തെളിവ് വന്നു കിട്ടിയതിനു ശേഷമല്ലാതെ ഭിന്നിച്ചിട്ടില്ല. مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيم. അനുസരണത്തിൽ അല്ലാഹുവിനോട് ആത്മാർത്ഥത പുലർത്തുന്നവരും ഏകാഗ്ര മാനസരുമായി അല്ലാഹുവിനെ ആരാധിക്കാനും നമസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും വേണ്ടിയല്ലാതെ അവരോട് ആജ്ഞാപിക്കപ്പെട്ടിരുന്നില്ല. അതത്രേ ശാശ്വത സത്യത്തിൽ അധിഷ്ഠിത മതം. ഗ്രന്ഥാനുസാരികളിൽ നിന്നും ബഹുദൈവവിശ്വാസികളിൽ നിന്നും അവിശ്വസിച്ചവർ തീർച്ചയായും നരകാഗ്നിയിൽ പതിക്കും. അതിലവർ ചിരകാലവാസികളായിരിക്കും. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ അവരത്രെ. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരാരോ അവർ തന്നെയാണ് സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടർ. ഉഹും ദറബ്ബിഹിം ജന്നത്തു അദ്നിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ജന്നത്തു അദ്നിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹ. തങ്ങളുടെ നാഥന്റെ സവിധത്തിൽ അവർക്കുള്ള പ്രതിഫലം എന്നെന്നും നിലനിൽക്കുന്ന ഉദ്യാനങ്ങളാകുന്നു. അവയുടെ താഴോരത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. അവരതിൽ എന്നെന്നും വസിക്കുന്നവരായിരിക്കും. അല്ലാഹു അവരെക്കുറിച്ച് സംതൃപ്തനായി, അവർ അവനെക്കുറിച്ചും സംതൃപ്തനായി. തൻ്റെ നാഥനെ ഭയപ്പെടുന്നവർക്കുള്ളതാണത്. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിൻ്റെ നാമത്തിൽ.
ഭൂമി ശക്തമായി പ്രകമ്പനം ചെയ്യപ്പെടുകയും ഭൂമി അതിന്റെ ഭാരങ്ങൾ പുറന്തള്ളുകയും അതിനെന്തു സംഭവിച്ചുവെന്ന് മനുഷ്യൻ ചോദിക്കുകയും ചെയ്യുമ്പോൾ അന്നാളിൽ അത് അതിൻ്റെ ഗോപ്യമായ വൃത്താന്തങ്ങൾ വിവരിക്കുന്നതാണ്. നിന്റെ നാഥൻ അതിനെ സംബന്ധിച്ച് ബോധനം നൽകിയ കാരണത്താൽ അന്നാളിൽ ജനങ്ങൾ ചിതറിയ കൂട്ടങ്ങളായി പുറപ്പെട്ടു വരും. തങ്ങളുടെ കർമ്മഫലങ്ങൾ അവർക്ക് കാണിക്കപ്പെടുന്നതിന് വേണ്ടി അപ്പോൾ വല്ലവനും ഒരണു അളവ് നന്മ ചെയ്യുന്നതായാൽ അതവൻ കാണും. വല്ലവനും ഒരണു അളവ് തിന്മ ചെയ്യുന്നതായാൽ അതും അവൻ കാണും. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. കിതച്ചുകൊണ്ട് അതിവേഗത്തിലോടുന്ന കുതിരകളെ കൊണ്ട് സത്യം. എന്നിട്ട് കുളമ്പടികളിൽ നിന്ന് തീപ്പൊരി പറത്തുകയും ഫൽമുഗീറാത്തി സുബ്ഹ. അങ്ങനെ പ്രഭാതവേളയിൽ കടന്നാക്രമിക്കുകയും ഫസർന ബിഹി നഖാ. അപ്പോൾ അവിടെ പൊടിപടലങ്ങൾ ഇളക്കിവിടുകയും ഫവസത്ന ബിഹി ജംഅ. അങ്ങനെ ജനക്കൂട്ടത്തിന്റെ മധ്യത്തിൽ തള്ളിക്കയറുകയും ചെയ്യുന്നവയെ കൊണ്ട് സത്യം. തീർച്ചയായും മനുഷ്യൻ തന്റെ നാഥനോട് വളരെ നന്ദി കെട്ടവനാണ്. നിശ്ചയം അവൻ തന്നെയാണ് ഇതിന് സാക്ഷിയും. ധനത്തോടുള്ള സ്നേഹത്തിൽ വളരെ തീവ്രതയുള്ളവനാണവൻ. ശവക്കുഴികളിലുള്ളത് പുറത്തേക്ക് തള്ളപ്പെടുകയും വഹുസ്സല മാ ഫിസ്സുദൂർ. ഹൃദയങ്ങളിലുള്ളത് വെളിയിൽ കൊണ്ടുവരപ്പെടുകയും ചെയ്യുമ്പോൾ എന്തായിരിക്കും സ്ഥിതിയെന്ന് അവൻ അറിയുന്നില്ലേ. ഇന്ന റബ്ബഹും ബിഹിം യൗമൈദിൽ ഖബീർ. തീർച്ചയായും അവരുടെ നാഥൻ അവരെക്കുറിച്ച് അന്ന് സൂക്ഷ്മമായും അറിയുന്നവനാകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ.
ആ ഭയാനക വിപത്ത് വരാനിരിക്കുന്നു. എന്താണ് ആ ഭയാനക വിപത്ത്? ആ ഭയാനക വിപത്ത് എന്താണെന്ന് നിനക്കെന്തറിയാം? യൗമയകൂനു നസു കൽ ഫറാശിൽ മബ്തൂസ് وَتَكُونُ الْجِبَالُ كَالْعِحْنِ الْمَنْفُوشِ ജനങ്ങൾ ചിതറപ്പെട്ട ശലഭങ്ങളെ പോലെ ആകുകയും പർവ്വതങ്ങൾ കടയപ്പെട്ട കമ്പിളി രോമം പോലെ ആയിത്തീരുകയും ചെയ്യുന്ന നാളിൽ അപ്പോൾ ആരുടെ സൽക്കർമ്മങ്ങളുടെ തട്ട് ഭാരം തൂങ്ങുന്നുവോ അവൻ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും. ആരുടെ സൽക്കർമ്മങ്ങളുടെ തട്ട് ലഘുവാകുന്നുവോ അവന്റെ സങ്കേതം ഹാവിയ ആയിരിക്കും. അതെന്താണെന്ന് നിനക്കെന്തറിയാം? അത് എരിയുന്ന തീയാകുന്നു. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഭൗതിക നേട്ടങ്ങളുടെ വർദ്ധനവിനു വേണ്ടിയുള്ള പരസ്പര മാത്സര്യം നിങ്ങളെ അല്ലാഹുവിൽ നിന്ന് അശ്രദ്ധരാക്കിയിരിക്കുന്നു. നിങ്ങൾ ശ്മശാനങ്ങൾ സന്ദർശിക്കുവോളം വേണ്ട, തീർച്ചയായും നിങ്ങൾ അറിയും. അതെ, വേണ്ട, തീർച്ചയായും നിങ്ങൾ അറിയും. അങ്ങനെയല്ല, നിങ്ങൾ ദൃഢമായി അറിയുന്ന പക്ഷം ലതറുന്നൽ ജഹീം തീർച്ചയായും നിങ്ങൾ നരകത്തെ ഈ ജീവിതത്തിൽ കാണും. പിന്നീട് അതിനെ പരലോകത്ത് നേരിൽ കണ്ട് നിങ്ങൾക്ക് ദൃഢവിശ്വാസം വരിക തന്നെ ചെയ്യും. പിന്നീട് അന്നാളിൽ നിങ്ങളോട് ഭൗതിക സുഖങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നതുമാണ്. ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. കാലത്തെ കൊണ്ട് സത്യം. മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാണ്. സത്യത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും
സത്യം സ്വീകരിക്കാനും സ്ഥിരചിത്തത കൈക്കൊള്ളാനും പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുന്നവരൊഴികെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. വൈലുൽ ലികുല്ലി ഹുമസതിൽ ലുമസ. പരദൂഷകനും അപവാദം പരത്തുന്നവനുമായ ഓരോരുത്തനും നാശം. ധനം ശേഖരിക്കുകയും അത് എണ്ണി എണ്ണി കണക്കാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിട്ടുള്ളവൻ. തന്റെ ധനം അവനെ ശാശ്വതനാക്കിയിരിക്കുകയാണെന്ന് അവൻ ധരിക്കുന്നു. അങ്ങനെയല്ല, തീർച്ചയായും ആ തകർക്കുന്ന ശിക്ഷയിൽ അവൻ പിടിച്ചു തള്ളപ്പെടും. ആ തകർപ്പൻ ശിക്ഷ എന്താണെന്ന് നിനക്കെന്തറിയാം? നാറുല്ലാഹിൽ മുഖദ, അല്ലാഹുവിന്റെ കത്തിച്ച് ജ്വലിപ്പിക്കപ്പെടുന്ന അഗ്നിയാണത്. ഹൃദയങ്ങളിൽ മേൽ ആളിപ്പടരുന്ന അഗ്നി. അത്, അതായത് ആ അഗ്നി, നീണ്ട സ്തംഭങ്ങളിലായി അവരുടെ മേൽ അടച്ചുമൂടപ്പെട്ടിരിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. അലം തര കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. നിന്റെ നാഥൻ ആ ആനയുടെ ആളുകളുമായി എങ്ങനെ പെരുമാറിയെന്ന് നീ കണ്ടില്ലേ? അലം യജ്ൽ കൈദഹും ഫീ തദ്ലീൽ. അവരുടെ കുതന്ത്രത്തെ അവൻ പാഴാക്കിയില്ലേ? വഅർസല അലൈഹിം തൈറൻ അബാബീൽ. അവരുടെ മേൽ കൂട്ടം കൂട്ടമായി പക്ഷികളെ അവൻ അയക്കുകയും ചെയ്തു. തർമീഹിം ബിഹിജാരതിൻ മിൻ സിജ്ജീൽ. അവ ചുട്ട കളിമൺ കല്ലുകളിന്മേൽ അവരെ, അതായത് അവരുടെ ശവശരീരങ്ങളെ എടുത്തടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ അവരെ കന്നുകാലികളാൽ തിന്നു മെതിക്കപ്പെട്ട വൈക്കോൽ പോലെയാക്കി തീർത്തു. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഖുറൈശികളെ, അവരുടെ ഹൃദയങ്ങളെ ഇണക്കുന്നതിന് വേണ്ടി. ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും യാത്രകളുമായി അവർക്ക് ഇണക്കമുണ്ടാക്കുന്നതിന് വേണ്ടി. അതിനാൽ ഈ മന്ദിരത്തിന്റെ നാഥനെ അവർ ആരാധിക്കട്ടെ. അവർക്ക് ആഹാരം നൽകി വിശപ്പിൽ നിന്ന് അവരെ രക്ഷിക്കുകയും
ഭയത്തിൽ നിന്ന് അവർക്ക് രക്ഷ നൽകി സമാധാനാവസ്ഥ സംജാതമാക്കി കൊടുക്കുകയും ചെയ്തവനായ അവരുടെ നാഥൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. മതത്തെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? അനാഥരെ വിരട്ടുന്നവനത്രേ അവൻ. അഗതിക്ക് ആഹാരം നൽകാൻ അവൻ പ്രേരിപ്പിക്കുന്നുമില്ല. അപ്പോൾ തങ്ങളുടെ നമസ്കാരത്തെ പറ്റി അശ്രദ്ധരായ നമസ്കാരക്കാർക്ക് നാശം. അല്ലദീനഹും യുറാഊം, അന്യരെ കാണിക്കാൻ വേണ്ടി സൽക്കർമ്മം ചെയ്യുന്നവരത്രേ അവർ. വയംനഊനൽ മാഊം, അവർ അല്പമായ ഔദാര്യം പോലും തടയുകയും ചെയ്യുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഇന്നാ അഅതൈനാകൽ കൗസർ, സത്യമായും നാം നിനക്ക് കൗസർ നൽകിയിരിക്കുന്നു. ഫസല്ലി ലിറബ്ബിക വൻഹർ, അതിനാൽ നീ നിന്റെ നാഥനു വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. ഇന്ന ശാനിയക ഹുവൽ അബ്തർ, നിശ്ചയമായും നിന്റെ ശത്രുവാണ് സന്താനരഹിതൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ പറയുക, ഹേ അവിശ്വാസികളെ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല. ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ മേലിലും ആരാധിക്കുന്നവനല്ല. ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും മേലിൽ ആരാധിക്കുന്നവരല്ല. ലകും ദീനുകും വലിയദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഇദാ ജാ
അല്ലാഹുവിന്റെ സഹായവും വിജയവും വരികയും സയദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ജനങ്ങൾ അല്ലാഹുവിന്റെ മതത്തിൽ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുന്നത് നീ കാണുകയും ചെയ്താൽ فَسَبِّحْ بِحَمْدِ رَبِّكَ وَاسْتَغْفِرْهُ إِنَّهُ كَانَ تَوَّابًا നീ നിന്റെ നാഥനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിക്കുകയും അവനോട് പാപമോചനത്തിനായി അർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും അവൻ വളരെയധികം കനിഞ്ഞു മടങ്ങുന്നവനാകുന്നു. بسم الله الرحمن الرحيم പരമ കാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ തബ്ബത് യദാ അബി ലഹബിൻ വതബ് അബൂ ലഹബിന്റെ ഇരുകരങ്ങളും തകർന്നു, അവൻ തന്നെയും തകർന്നു കഴിഞ്ഞു. അവന്റെ ധനമോ അവൻ പരിശ്രമിച്ച് സമ്പാദിച്ചതോ അവന് ഒരു പ്രയോജനവും ചെയ്തില്ല. താമസിയാതെ അവൻ ജ്വാലയുള്ള അഗ്നിയിൽ പ്രവേശിക്കുന്നതാണ്. വിറകു ചുമട്ടുകാരിയായ അവന്റെ ഭാര്യയും പ്രവേശിക്കും. അവളുടെ കഴുത്തിൽ ഈന്തപ്പന നാരുകൊണ്ടുള്ള മുറുക്കിപ്പിരിച്ച ഒരു കയറുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ പറയുക, അവൻ അല്ലാഹു ആകുന്നു, ഏകൻ. അല്ലാഹു സർവാധിനാഥനാണ്, സ്വാശ്രയനും എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനുമാണ്. അവൻ സന്താനോൽപാദനം ചെയ്തിട്ടില്ല, അവൻ ആരുടെയും സന്താനമായി ഉൽപാദിപ്പിക്കപ്പെട്ടിട്ടുമില്ല. അവന് സമനായി ആരും തന്നെയില്ല. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് പറയുക, പ്രഭാതത്തിന്റെ നാഥനെ, ഞാൻ അഭയം പ്രാപിക്കുന്നു. മിൻ ഷർരി മാ ഖലഖ് അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ ദോഷങ്ങളിൽ നിന്ന്. വമിൻ ഷർരി ഗാസിഖിൻ ഇദാ വഖബ് രാവിന്റെ, അത് സർവത്ര അന്ധകാരനിബിടമാകുമ്പോഴുള്ള ദോഷങ്ങളിൽ നിന്ന്. വമിൻ ഷർരി നഫാസാതി ഫിൽ ഉഖദ് കെട്ടുകളിൽ ഊതുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന്. وَمِن شَرِّ حَاسِدٍ إِذَا حَسَدَ അസൂയാലു, അസൂയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം
പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. പറയുക, ഞാൻ അഭയം പ്രാപിക്കുന്നു മനുഷ്യരുടെ നാഥനെ. മനുഷ്യരുടെ രാജാവിനെ. മനുഷ്യരുടെ യഥാർത്ഥ ആരാധ്യനെ. പിന്മാറിക്കളയുന്ന ദുർബോധകന്റെ ഉപദ്രവത്തിൽ നിന്ന്. മനുഷ്യഹൃദയങ്ങളിൽ ദുർബോധനം ചെയ്യുന്നവനത്രേ അവൻ. മിനൽ ജിന്നതി വന്നാസ്, മറഞ്ഞിരിക്കുന്നവരിൽ നിന്നും സാധാരണ മനുഷ്യരിൽ നിന്നുമുള്ള ദുർബോധകൻ.